ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പി എസ് സി വഴി ഗവൺമെന്റ് ജോലി അന്വേഷിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ വഴി കുറച്ചു കാലം മുമ്പ് വരെ നമ്മുടെ പി എസ് സി ആപ്ലിക്കേഷൻസ് ഒക്കെ സെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ ഒരു സേവനം നമുക്ക് നമ്മുടെ മൊബൈൽ വഴി ചെയ്യാൻ സാധ്യമാകാതെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഓക്കെ ബട്ടണൊക്കെ വരുമ്പോൾ ആ കമാൻഡൊക്കെ നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ വരാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ പി എസ് സിയിൽ ലോഗിൻ ചെയ്യുമ്പോൾ, നമ്മുടെ മൊബൈൽ വഴി ലോഗിൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് നമ്മൾ അപ്ലൈ നൗ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓക്കെ ബട്ടണൊക്കെ ഓപ്പണായി വരാറുണ്ട്. നമ്മൾ കുറച്ച് കമാൻഡ്സ് ഒക്കെ കൊടുക്കുമ്പോൾ ഓക്കെ ബട്ടണൊക്കെ ഇതുപോലെ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ വഴി അത് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്താലും അത് ക്ലിക്ക് ആകത്തില്ല. അപ്പോൾ എത്ര പ്രാവശ്യം ക്ലിക്ക് ചെയ്താലും അത് ക്ലിക്ക് ആകത്തില്ല. ഇതിനുള്ള പരിഹാരമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനായിട്ട് പഫിൻ ബ്രൗസർ എന്ന ഒരു ബ്രൗസറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആ ഒരു ബ്രൗസറിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് നമ്മുടെ കേരള പി എസ് സി സെർച്ച് ചെയ്ത് നമ്മുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്ത് അതിനകത്ത് ലോഗിൻ ചെയ്യുക. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ നോർമലി എല്ലാ ബ്രൗസറിലും ചെയ്യുന്നത് പോലെ തന്നെയാണ് അതിനകത്തും ലോഗിൻ ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്തതിന് ശേഷം അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ നമ്മുടെ നെയിമൊക്കെ കൊടുത്ത് അതിനകത്ത് ഓക്കെ ബട്ടൺ ഇതുപോലെ വരും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നോർമലി ക്ലിക്ക് ചെയ്യുമ്പോൾ വരത്തില്ല. ഏറ്റവും താഴെ ഒരു മൗസ് പോയിന്ററിൻ്റെ സിമ്പിൾ കാണാം. ഞാനിവിടെ ഒരു ആരോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൗസ് പോയിന്റർ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു മൗസ് പോയിന്റർ നമ്മുടെ സ്ക്രീനിൽ വരും. ആ മൗസ് പോയിന്റർ കൊണ്ട് ഒരു ഓക്കെ ബട്ടൺ പുറത്ത് വയ്ക്കുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ആ ഒരു ഓക്കെ ബട്ടൺ ക്ലിക്ക് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ എവിടെയൊക്കെ ഓക്കെ ബട്ടൺ വരുമ്പോഴും ആ ഒരു മൗസ് പോയിന്റർ അതിന് പുറത്ത് കൊണ്ടുവച്ചിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോസും ടെക് വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ സ്റ്റിഫ് ആൻഡ് ഷൈൻ എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്.